പ്രണയം തിരഞ്ഞ് അയാൾ നിരത്തിലേക്കിറങ്ങി. സുന്ദരിയായ ഒരുവൾ പൂ വിൽക്കുന്നു. ഭാഗ്യം സിന്ദൂരമോ താലിയോ ഇല്ല. ഹോ, ആ കൂടയിലെ ഒരു റോസാപ്പൂമുട്ടെങ്കിലും എനിക്കായി വിരിഞ്ഞെങ്കിൽ. അവിടെ ലോട്ടറി വിൽക്കുന്ന ഒരു ചേച്ചി മനോഹരമായി ചിരിക്കുന്നു. സുസ്മിത സെന്നിനെ പോലെ തന്നെ. ആരും കേൾക്കാതെ പ്രിയപ്പെട്ട അലീനയെ എന്ന് വിളിക്കാം. ആ നിൽക്കുന്ന വനിതാ പോലീസുകാരുടെ കണ്ണിൽ ഒരു പ്രണയത്തിന്റെ മുഴുവൻ ട്രാഫിക് ബ്ലോക്കും തിക്കിത്തിരക്കി പായുന്നുണ്ടല്ലോ. അറിയാതെ പഴയ കളിക്കൂട്ടുകാരിയെ ഓർത്തുപോയി. പാവമെന്റെ ദമയന്തി ഇങ്ങനെ വെയില് കൊള്ളാതെ പൊന്നെ. നടക്കാൻ വയ്യ. ഒരു ഓട്ടോയ്ക്ക് കൈ കാണിച്ചു. ഓട്ടോക്കാരിയുടെ കണ്ണിലും കാക്കിയിലും അതേ നോട്ടം, അതേ ഭാവം. ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ മൊഴിഞ്ഞു, പ്രിയപ്പെട്ട ഇഷാന, നിനക്ക് സുഖമെന്ന് വിശ്വസിക്കുന്നു. ബസ് സ്റ്റോപ്പിലാകെ പല വർണ്ണങ്ങളിലുള്ള പൂമ്പാറ്റകളാണ്. സെറീന, ലൈല, റോസ്, രമണി, സൈനബ, കാർത്തിക. ഹോ വയ്യ, എവിടെ എൻ്റെ മനസ്സിലെ ആ ക്ലാര? കാഴ്ചയുടെ നാലതിരുകളിലൂടെയും ചന്ദ്രികമാർ പാഞ്ഞു നടക്കുന്നു. ഒന്നു തിരിഞ്ഞു നോക്കുമോ ആരെങ്കിലും? ഓട്ടോ വിട്ട് ബസ്സിൽ കയറിയപ്പോൾ മുൻവശം നിറയെ മാലാകമാരാണ്. ഒരു നോട്ടമെങ്കിലും കൂട്ടിമുട്ടിയെങ്കിൽ. ബസ്സിന് പുറത്തേക്ക് നോക്കി ഒരുത്തി, ഒരു പ്രാന്തി. അവളുടെ കവിളിൽ പ്രണയത്തിന്റെ ചിറാപ്പുഞ്ചി. എൻ്റെ വർഷക്കുട്ടി, അങ്ങനെ വിളിക്കട്ടെ നിന്നെ. നിനക്കും എനിക്കും ഉന്മാദം. എന്നാൽ നമ്മുടെ കുട്ടികൾക്ക് ഉന്മാദം പാടില്ല. ആയതിനാൽ നീ പോയിക്കൊള്ളുക. ഉന്മാദമില്ലാത്ത മറ്റൊരുവനെ കണ്ടെത്തൂ, പ്രണയിക്കൂ. ദേ പൊരിഞ്ഞ മഴ. കുടയില്ലാതെ നടന്നു പോകുന്ന ഒരു ചുരുൾമുടിക്കാരി. അവൾ അടിമുടി നനയുന്നു, ചുമയ്ക്കുന്നു, വിറയ്ക്കുന്നു. പനിയാണോ? അയ്യോ, അവളിപ്പോൾ വീഴുമല്ലോ. വണ്ടി നിർത്തൂ, വണ്ടി നിർത്തൂ, ഞാൻ ഈ കുടയൊന്ന് അവൾക്ക് കൊടുക്കട്ടെ. നിർത്താത്ത ബസ്സിൽ നിന്ന് പ്രണയത്തിന്റെ മരണത്തെരുവിലേക്ക് മോഹക്കുടയേന്തി അയാൾ ഒരൊറ്റ ചാട്ടം.